వార్షికోత్సవ వేడుకల్లో తర్వాతి అంశం మన అందరి మనసును పులికరింపజేసే దివ్యమైన భక్తి ప్రయాణం. అజ్ఞానమనే చీకటిని పారద్రోలి జ్ఞాన జ్యోతులను వెలిగించే ఆ మణికంఠుడి స్మరణతో మనం ఇప్పుడు ఈ వేదికను పవిత్రం చేయబోతున్నాం. శబరిగిరిపై కొలువుదీరిన ఆ అయ్యప్ప స్వామి వైభవాన్ని, హరిహరపుత్రుని మహిమను చాటు చెప్పే ఈ శాస్త్రీయ నృత్యం మీ అందరినీ భక్తి పారవశ్యంలో ముంచెత్తుతుందని ఆశిస్తున్నాం. స్వామియే శరణమయ్యప్ప. భక్తులందరి నోట నిత్యం మారుమోగే ఈ మంత్రం ఆ స్వామి పాదాలే మనకు శరణ్యమని తెలియజేస్తుంది. మోహిని పుత్రుడిగా అవతరించిన ఆ వీరుడు మణికంఠుడు. ఈ ప్రదర్శనంలో కళాకారులు తమ ముద్రలు మరియు అభినయం ద్వారా అయ్యప్ప స్వామి వైభవాన్ని మన కళ్ళకు కట్టినట్లు చూపబోతున్నారు. ఇక ఆలస్యం చేయకుండా మన విద్యార్థులు సిద్ధం చేసిన ఆ అద్భుతమైన అయ్యప్ప స్వామి భక్తి నృత్య ప్రదర్శనను వీక్షిద్దాం. శ్రీ ధర్మశాస్త్ర సేవార్థం రండి, అందరం కలిసి స్వామియే శరణమయ్యప్ప అంటూ మన కళాకారులను వేదికపైకి ఆహ్వానిద్దాం. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനി അയ്യപ്പ മാധവന്റെ തിരുമകനി ശനിയുടെ ഹരണേ വരണേ നീ അരവണ മധുരം തരണേ മനസ്സിൻ പമ്പയിൽ നീരാടുക നീ ശരണ നദിയലകൾ അണിയണ വരദനെ ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനി അയ്യപ്പ മാധവന്റെ തിരുമകനേ പ്രണവം നീട്ടിയ ശംഖുലിനി മൃതവും നോറ്റുവരുന്നവരിൽ പൊളിമങ്ങാതുള്ളൊരു നീത്തിരി നീ കരൾ നൊന്തു പാടുമൊരെന്റെ കണ്ണീരിൻ കണിമായ്ച്ചവനെ എന്നിലുള്ള സംഗീതം നിൻ വനികയിലൊഴുകണ നദിയിലെ നുരമണി ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനി അയ്യപ്പ മാധവന്റെ തിരുമകനേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ മഞ്ഞിലെ മന്ദാകിനിയിൽ മകരം തൂകിയ ചന്ദ്രിക നീ പൂർണിമയിൽ പുഷ്കലയിൽ അരുണിമ ചൂടിയ നാഥൻ നീ പടികൾ കേറി വരുന്നവരിൽ അലിവെല്ലാമുള്ളൊരു പൊൻകണി നീ മുഖം കണ്ടു കൈതൊഴുമെന്റെ ജന്മത്തിൻ ശനി തീർത്തവനെ ശരണം തരണേ സ്വാമിയേ അയ്യപ്പോ ശരണം തരണേ എന്നിലുള്ള ദേവാംശം നിൻ ശിലയുടെ നെറുകയിലുരുകിയ ഹൃതമണി ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനി അയ്യപ്പ മാധവന്റെ തിരുമകനി ശനിയുടെ ഹരണേ വരണേ നീ അരവണ മധുരം തരണേ മനസ്സിൻ പമ്പയിൽ നീരാടുക നീ ശരണ നദിയലകൾ അണിയണ വരദനെ ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനി അയ്യപ്പ മാധവന്റെ തിരുമകനേ
అద్భుతం! మన కళ్ళ ముందు శబరిమల ప్రత్యక్షమైనట్లుగా అనిపించింది. ఈ అద్భుతమైన ప్రదర్శనతో మనందరిలోనూ భక్తి భావాన్ని పెంచిన మన కళాకారులకు ధన్యవాదాలు.